ഇത് മാറ്റി കഴിച്ചു തലേക്ക് പോകുന്നത് രാവിലത്തെ കഴിക്കുക അല്ലെങ്കിൽ അത് കഴിക്കുന്നുണ്ട്. മാറ്റി വെച്ചാൽ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി. ഹരേ കൃഷ്ണ. നെറ്റില്ലായിരുന്നു മാതാജി. ആ നെറ്റില്ലായിരുന്നു മാതാജി. ഇപ്പോഴാ വന്നേ. എപ്പോഴാ പോകുന്നതെന്ന് അറിയത്തില്ല. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ ദേവീം സരസ്വതീം ഭഗവത്സമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ മൂകം കരോതി വാചാലം പങ്കം ലംഘയതി ഗിരിം യത്കൃപാതേന താരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓമജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം കൃഷ്ണ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിതാം ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാസിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനീശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിധായ കൃപപ്രദായിനെ ഗൗരകഥാമതായ നഗരഗ്രാമതാരിണെ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ രാധാകാന്ത മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭക്തിസഭ
ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. ഇടയ്ക്ക് എനിക്കൊന്ന് ഞാൻ ഈ കുട്ടികളുടെ ശബ്ദം കേട്ടപ്പോഴേ അത് അവരെ മ്യൂട്ട് ചെയ്യാൻ നോക്കിക്കൊണ്ടിരുന്നു. അപ്പൊ എന്താണ് ചൊല്ലുന്നത് എന്നുള്ളത് അങ്ങോട്ട്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഹരേ കൃഷ്ണ മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണം, മറ്റുള്ള ഭക്തരോട് എങ്ങനെ പെരുമാറണം എന്നുള്ള കാര്യമാണ് ഇന്ന് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പോ വൈഷ്ണവരോടും എങ്ങനെ പെരുമാറണം, വൈഷ്ണവരാണല്ലോ ഭക്തരെല്ലാം. അപ്പൊ ഇവിടെ പറഞ്ഞ ഭക്തരുടെ സത്സംഗമാണ് ഏറ്റവും വിലപ്പെട്ട സ്വത്ത്. അപ്പോ മറ്റു ഭക്തരുമായിട്ട് നമ്മൾ ഇടപഴകണം. അതാണ് നമുക്ക് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. അത് പതിവായി ചെയ്തില്ലെങ്കിൽ നമ്മുടെ കൃഷ്ണാവബോധത്തിൽ നിന്ന് നമ്മൾ നിബദിച്ചു പോകും എന്നാണ് പറയുന്നത്. അപ്പൊ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളും അതേപോലെ തന്നെ കൃഷ്ണാവബോധവും അതുമായിട്ട് ബന്ധപ്പെടുന്ന ഭക്തിയുത സേവനവും ഒക്കെ നമ്മൾ നേരാം വണ്ണം ചെയ്യണമെങ്കിൽ നമുക്ക് ഭക്തരുമായിട്ട് അടുപ്പമുണ്ടായിരിക്കണം. അവരുമായിട്ടുള്ള സത്സംഗം നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ അത് നേരിട്ടാകാം, അതായത് വപുസേവയാകാം, അല്ലെങ്കിൽ ഏതാണ് വാണിസേവയാകാം, അല്ലെ. അപ്പൊ അത് ഗുരുവിനെ നേരിട്ട് നമ്മൾ സേവനം ചെയ്യുകയാണെങ്കിൽ വപുസേവയായിട്ടും ഗുരുവിന്റെ നിർദ്ദേശങ്ങളൊക്കെ പാലിച്ച് അദ്ദേഹം നിർദ്ദേശിച്ചിരിക്കുന്ന തത്വങ്ങളെല്ലാം നമ്മൾ പ്രചരിപ്പിക്കുകയാണെങ്കിൽ, മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ഭക്തിയുത സേവനമോ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അത് വാണിസേവയായിട്ട് മാറും എന്നുള്ളതാണ് ഇവിടെ 2 തരത്തിൽ നമുക്ക് സേവനം ചെയ്യാമെന്ന് പറയുന്നത്. പിന്നെ പറഞ്ഞു 4 മാലയെങ്കിലും ജപിക്കുന്നവർ ഒരു ഗുരുവിനെ സ്വീകരിക്കേണ്ടതാണ്. അപ്പോഴാണ് ഗുരു എന്ത് ചെയ്യുക, നമുക്ക് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ തന്ന് നമ്മളെ ശരിയായിട്ടുള്ള കൃഷ്ണാവബോധത്തിലേക്ക് എത്തിക്കാനായിട്ട് ഗുരുവിന് സാധിക്കാം. അപ്പോൾ കൂടുതൽ നിർദ്ദേശങ്ങളെല്ലാം നമുക്ക് കിട്ടിയാൽ നമുക്ക് ശരിയായിട്ടുള്ള ഭക്തിയുത സേവനത്തിലും കൃഷ്ണാവബോധ മറ്റു പ്രവർത്തനങ്ങളിലും ഒക്കെ നമുക്ക് പങ്കെടുക്കാനായിട്ട് സാധിക്കാം. അതുകൊണ്ടാണ് നാമജപം വേണം. നാമജപത്തിനെ കുറിച്ച് നമ്മൾ ഇന്ന് പഠിക്കുന്നുണ്ട്. നമ്മളെ ഭക്തിയിൽ പുരോഗമിപ്പിക്കാനായിട്ട് ഏറ്റവും സഹായിക്കുന്ന ഒരു ഘടകമാണ് നാമജപം. മറ്റു ഭക്തിയുടെ സേവനങ്ങളൊക്കെ ഉണ്ടെങ്കിലും നാമജപമാണ് ഏറ്റവും പ്രധാനമായിട്ട്. ഭഗവാൻ തന്നെയാണ് നാമം എന്നുള്ളത് കൊണ്ട് അത്രത്തോളം പ്രാധാന്യം നമ്മൾ കൊടുക്കണം എന്നിവിടെ പറയുന്നുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ മെമ്പർഷിപ്പ് എടുക്കുന്നതിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ട് അല്ലെ. www.krshnatempl.com പോയാൽ നമുക്ക് മെമ്പർഷിപ്പ് എടുക്കുന്നതിന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് അതിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. ലൈഫ് മെമ്പർഷിപ്പാണ് ഇത് പറയുന്നത്. നമുക്ക് ഭാഗവതം ബുക്ക്, അങ്ങനെ കുറെ അധികം ബുക്കുകളെല്ലാം നമുക്ക് ഫ്രീ ആയിട്ട് തരും. അതേപോലെ തന്നെ ഏത് ഇസ്കോൺ ക്ഷേത്രത്തില്, ലോകത്തിലുള്ള ഏത് ഇസ്കോൺ ക്ഷേത്രത്തിൽ പോയാലും നമുക്ക് 3 ദിവസം അവിടെ ഫ്രീ ആയിട്ട് അക്കോമഡേഷൻ, അല്ലെങ്കിലും പ്രസാദം എല്ലാ ക്ഷേത്രത്തിലും കിട്ടും. അക്കോമഡേഷനും ഒക്കെ തരും. നമുക്ക് പ്രഭാത ബ്രഹ്മമുഹൂർത്തം മുതൽ രാത്രി വരെയുള്ള എല്ലാ പൂജകളും കാണാനായിട്ടും അവിടെ നമുക്ക് ഭഗവാനും അതേപോലെ തന്നെ ആചാര്യന്മാർക്കും ഒക്കെ സേവ ചെയ്യാനുള്ള അവസരവും എല്ലാം നമുക്ക് അവിടെ കിട്ടുന്നതാണ്. അപ്പോൾ ഒരു മെമ്പർഷിപ്പ് എടുക്കുന്നത് നല്ലതാണ്. നമുക്ക് ഒന്നാമത് നമുക്ക് ആവശ്യമുള്ള എല്ലാ ബുക്കുകളും നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അതും ഒരു മെച്ചമായിട്ടുള്ളതാണ്. പിന്നെ നമ്മളിത് മെമ്പർഷിപ്പ് എടുത്താൽ അതിൽ നിന്ന് കിട്ടുന്ന ആ ഫീസ് ക്ഷേത്രത്തിന്റെ വികസനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പൊ അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് മെമ്പർഷിപ്പ് എടുക്കുന്നതിൽ. രേഷ്ണ മാതാജി അടിയിലും ചോദിച്ചോട്ടെ? ചോദിച്ചോ മാതാജി. നമ്മൾ ഈ ഭാഗവതം കൂടാതെ വേറെ ഏതാ ബുക്സ് തരിക അതില്? നമുക്ക് പിന്നെ പ്രഭുപാദരുടെ ബുക്കുകളൊക്കെ ചോദിക്കാം. ഒരു ലിമിറ്റ് ഉണ്ട്. ഭാഗവതം തന്നെ 11,000 രൂപയൊക്കെ ആയിട്ടുണ്ട്. പ്രഭുപാദരെ കുറിച്ചുള്ള ലീലാമൃതം കിട്ടും. അതേപോലെ തന്നെ ഇതാണ് ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ചുള്ള ബുക്കുകളില്ലേ, അത് തന്നെ 8 വോളിയം ഉണ്ട്. ചൈതന്യ ചരിതാമൃതം 8 വോളിയം ഉണ്ട്. കൃഷ്ണദാസ്
പ്രഭുപാദർ എഴുതിയിട്ടുള്ളത്. അത് തന്നെ 8 വോളിയമാണ്. അപ്പൊ അങ്ങനെ നമുക്ക് ആവശ്യമുള്ള ബുക്കുകൾ ചോദിക്കാം, ഭഗവത്ഗീത ചോദിക്കാം. നമുക്ക് ആവശ്യമുള്ള ബുക്ക് അവിടെ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ അത് നമുക്ക് തരുന്നതാണ്. അപ്പോൾ പിന്നെ അവിടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചാല്, അല്ലെങ്കിൽ മണിഭൂഷണ മാതാജി അടുത്ത് ചോദിച്ചാലും ഏതൊക്കെ ബുക്കാണ് അവിടെ അവൈലബിൾ ആയിട്ടുള്ളത് എന്ന് വെച്ചാല് നമുക്ക് തരുന്നതാണ്. പിന്നെ കുട്ടികൾക്ക് ധാരാളം ബുക്കുകളുണ്ട്. കുട്ടികൾക്ക് നല്ല നല്ല കൃഷ്ണകഥാ ബുക്കുകളൊക്കെ, പിന്നെ നമ്മുടെ കൃഷ്ണ എന്നുള്ള ബുക്കും അവിടെ കിട്ടും, നമ്മുടെ മലയാളത്തിൽ തന്നെ കിട്ടും. പിന്നെ കുട്ടികൾക്കുള്ള പല പല വോളിയൂംസ് ആയിട്ട് 5 വോളിയൂംസ് ഒക്കെ ആയിട്ടുള്ള കുട്ടികളുടെ ഒരു സീരീസ് കൃഷ്ണനെ കുറിച്ചുള്ള കഥകളാണ്. അപ്പൊ നമ്മൾ ഇവിടെ ക്ലാസ്സുകളിലൊക്കെ കേൾക്കുന്ന എല്ലാ കഥകളും കുട്ടികളുടെ ലെവലിൽ അതില് കൊടുത്തിട്ടുണ്ട്. അപ്പൊ കുട്ടികൾക്ക് കൃഷ്ണാവബോധം വളരാനായിട്ട് അത് വളരെയധികം സഹായിക്കും. അപ്പൊ നല്ല ബുക്കുകളാണ്, എല്ലാം നല്ല ബുക്കുകളാണ്. അപ്പൊ നമുക്ക് ആവശ്യമുള്ള ഏത് ബുക്കാന്ന് വെച്ചാൽ അവിടെ ഉള്ള അവൈലബിലിറ്റി അനുസരിച്ച്, അല്ലെങ്കിൽ അവര് പിന്നീട് നമുക്ക് അയച്ചു തരികയും ചെയ്യും. അത് വരുമ്പോൾ സ്റ്റോക്ക് തീർന്നിട്ടുണ്ടെങ്കിൽ അത് അയച്ചു തരും. വളരെ കൃത്യമായിട്ട് ഇതിന് നമുക്ക് റെസീപ്റ്റ് ഒക്കെ തരും. പിന്നെ നമുക്ക് ഈ മെമ്പർഷിപ്പ് കാർഡ് കിട്ടും. കാർഡ് ചിലപ്പോ ഇച്ചിരി വൈകും. അത് ബോംബെയിലാണ് ചെയ്യുന്നത്, ജുഹുവിലാണ് ചെയ്യുന്നത്. അതെ കൃഷ്ണമാതാജി, കൽക്കട്ടയിൽ നിന്ന് കിട്ടുക നമുക്ക് ഇത് കാർഡ് മായാപൂരിന്ന്. ഇത് കിട്ടും വരുന്നത് മെമ്പർഷിപ്പ് കാർഡ്. നമുക്ക് എവിടെ പോയാലും താമസിക്കാം. മെമ്പർഷിപ്പ് അല്ല, മെമ്പർഷിപ്പ് കാർഡ് കിട്ടുന്നത് മായാപൂരിൽ നിന്നാണെന്ന് കേട്ടത്. മംഗലാപുരം ഇസ്കോണിലെ മെമ്പർഷിപ്പ് കാർഡ് ബോംബെയിൽ നിന്നാണ് വരുന്നത്. പക്ഷെ അത് ഇസ്കോൺ വഴി നമുക്ക് എത്തിക്കാം. മംഗലാപുരം ഇസ്കോൺ വഴി എത്തിക്കാം. നമുക്ക് പോസ്റ്റിൽ അയച്ചു തരും, രജിസ്റ്റേർഡ് പോസ്റ്റിൽ അയച്ചു തരും. ഞാൻ വിചാരിക്കുന്നുണ്ട് മെമ്പർഷിപ്പ് എടുക്കുന്നത്. എടുക്കുന്ന എന്താണെങ്കിലും നല്ലതാണ് മാതാജി. അപ്പൊ നമുക്ക് ഇടയ്ക്കൊക്കെ ക്ഷേത്രത്തിലൊക്കെ പോകാം. അപ്പൊ അവിടുത്തെ താമസ സൗകര്യമൊക്കെ അവിടെ കിട്ടും. നമുക്ക് ഫാമിലി ആയിട്ട് അവിടെ താമസിക്കാം. 3 ദിവസമാണ് ഒരു വർഷം, 3 ദിവസമാണ് താമസിക്കാൻ പറയുന്നത്. അല്ലെങ്കിലും അതിനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്ത് തരും. അപ്പം പിന്നെ ഇത് മാതാജി ഫാമിലി പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്കും കിട്ടുക, കല്യാണം കഴിച്ച കുട്ടികൾക്കും കിട്ടുക, അങ്ങനെയാണ് ഫാമിലി എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പിന്നെ ഈ എടുത്ത ആള് ഉണ്ടാകണം. ഇപ്പൊ മാതാജി പങ്കജാക്ഷി മാതാജിയാണ് എടുക്കുന്നെങ്കിൽ മാതാജി ഉണ്ടാകണം. കൂടെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെ പെടുത്താന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഇന്ന ആളെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഓക്കെ. അപ്പം പിന്നെ നമ്മുടെ കല്യാണം കഴിഞ്ഞ മക്കളും ഒക്കെ നമ്മുടെ ഒരു റൂമായിരിക്കും തരുന്നത്. അതിൽ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്നവർക്കൊക്കെ പോകാം. ഹരേ കൃഷ്ണ മാതാജി, എത്ര രൂപയാണ് മാതാജി? ചാർജ് ഇച്ചിരി ഉണ്ട്, 36,500 രൂപയാണ്. ഹരേ കൃഷ്ണ മാതാജി കേൾക്കുന്നില്ലല്ലോ, എനിക്ക് കേൾക്കാനിട്ടാണോ? 36,500 മാതാജി. ഹരേ കൃഷ്ണ. 35,555 അങ്ങനെയല്ലേ മാതാജി? അതെ, 35. അത് അറൗണ്ട് അതാണ്, ഞാൻ കറക്റ്റ് ഓർക്കുന്നില്ല. കാരണം ഞാൻ 5,555 കഴിഞ്ഞ വർഷം അവിടെ പോയപ്പോ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല ഇപ്പോഴും. അപ്പൊ ബാക്കി 30 കൊടുക്കണം അല്ലേ? അതെ, അതാ ഞാൻ പറയാൻ കാരണം. എക്സാക്ട്. അതെ 35,550 ഇപ്പൊ ഞാൻ ഓർക്കുന്നത്. ഞാൻ മറന്നുപോയായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോ നാമനിഷ്ഠ പ്രഭുജി അങ്ങനെയാ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നോട്. അത് തന്നെ ആയിരിക്കും മാതാജി എമൗണ്ട്. അപ്പൊ ഞാൻ അപ്പോഴന്നെ അവിടെ 5,555 രൂപ കൊടുത്തു. പിന്നെ പറഞ്ഞു റൗണ്ട് പിന്നെ തന്നാ മതി പറഞ്ഞു. പിന്നെ കൊടുക്കാൻ പറ്റും. അത് നമുക്ക് അയച്ചു കൊടുക്കാം. ഓടണമെന്നില്ല, അയച്ചു കൊടുത്താലും മതി. നമ്മൾ അവരുടെ അക്കൗണ്ട് തരും, ആ അക്കൗണ്ടിലോട്ട് ട്രാൻസ്ഫർ ചെയ്താൽ മതി. ബാക്കി അപ്പൊ റെസീപ്റ്റും ഒക്കെ അയച്ചു തരും. നമുക്ക് ഇമെയിൽ ID ഉണ്ടെങ്കിൽ അതിൻ്റെത് വരും. പിന്നെ റെസീപ്റ്റ് അതിലും വരും. പിന്നെ നമ്മൾ എങ്ങനെ ആവശ്യപ്പെടുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് വരും. നമുക്കല്ലാതെ ഹാർഡ് കോപ്പി ആയിട്ട് പേപ്പറായിട്ട് തന്നെ കിട്ടണമെങ്കിൽ അത് അവർ അയച്ചു തരുമെന്നാണ് തോന്നുന്നത്. പിന്നെ നമുക്ക് കാർഡും അവർ രജിസ്റ്റേർഡ് പോസ്റ്റ് ആയിട്ട് അയച്ചു തരും. നമുക്ക് പ്രസാദമൊക്കെ അയച്ചു തരും. അപ്പൊ എടുക്കാൻ പറ്റുന്നവര് എടുക്കായി പറഞ്ഞതുപോലെ ഒരു ഇൻസ്റ്റാൾമെന്റ് ഒരു പ്രാവശ്യമായിട്ട് കൊടുക്കണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഇൻസ്റ്റാൾമെന്റ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 2-3 ഇൻസ്റ്റാൾമെന്റ് ആയിട്ടും കൊടുക്കാമായിരിക്കും. അപ്പൊ അതങ്ങനെ കൊടുത്ത് മെമ്പർഷിപ്പ് എടുക്കാൻ പറ്റുന്നവരൊക്കെ എടുക്കുക. നമുക്ക് ലോകത്തിന്റെ ഏത്
ഫോണിൽ പോയാൽ ഇസ്കോൺ ക്ഷേത്രത്തിൽ നമുക്ക് അവിടെ താമസിക്കാം എന്നുള്ളതാണ്. മാതാജി എടുത്തിട്ടുണ്ടാ? ഞാൻ മോളെടുത്തിട്ടുണ്ട്, ഞാനെടുത്തില്ല, മോളെടുത്തു. ഓക്കെ, ഹരേ ഹരേ കൃഷ്ണ. സോറി മാതാജി, ഇടയ്ക്ക് ഡിസ്റ്റർബ് ചെയ്തു. ഓക്കെ, ഹരേ അത് കൃഷ്ണ. കുഴപ്പമില്ല, ഇത് നമ്മൾ അറിയേണ്ട കാര്യം തന്നെയാണല്ലോ. അപ്പൊ ഇതിലെല്ലാം പറയുന്നത് അറിയേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അപ്പൊ താല്പര്യമുള്ളവര് അവിടെ ചോദിച്ച എത്ര ഇൻസ്റ്റാൾമെന്റ് എന്ന് പറയും. അപ്പൊ അത് അങ്ങനെ കൊടുത്താൽ ഒരുമിച്ച് കൊടുക്കാനായിട്ട് സാധിക്കുന്നില്ല എങ്കിൽ പല ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് കൊടുക്കാമായിരിക്കും. അങ്ങനെ കൊടുത്ത് മെമ്പർഷിപ്പ് എടുക്കുക. അപ്പൊ അത് ക്ഷേത്രത്തിന് ഒരു സഹായമാകും. നമ്മുടെ ക്ഷേത്രം ഇപ്പം വികസിച്ച് വരുന്നതല്ലേ, ഒരുപാട് പണച്ചെലവൊക്കെ ഉള്ളതാണ്. നമ്മളിപ്പോ ഈ സൂമിൽ കയറിയിരിക്കുന്ന 1.5 ലക്ഷം രൂപയാണ് മാസം സൂമിൽ അടയ്ക്കുന്നത് ക്ഷേത്രത്തിന്. അപ്പൊ അത്രയൊക്കെ പൈസ നമ്മളൊന്നും കൊടുക്കുന്നില്ല അല്ലേ, ഫ്രീ ആയിട്ടാണ് നമ്മൾ പഠിക്കുന്നത് അല്ലേ. അപ്പൊ 1.5 ലക്ഷം രൂപയൊക്കെയാണ് സൂമിന് വേണ്ടിയിട്ട് ക്ഷേത്രത്തിൽ നിന്ന് അടയ്ക്കുന്നത്. അപ്പൊ അതിനെയൊക്കെ ഒരു വരുമാനം അവർക്ക് കിട്ടണമല്ലോ. അപ്പൊ നമ്മളിങ്ങനെ അറിഞ്ഞു കൊടുക്കുന്നതേ ഉള്ളൂ അല്ലേ, ചോദിച്ചല്ലാതെ കിട്ടുന്നില്ലല്ലോ, വാങ്ങിക്കുന്നില്ലല്ലോ. അപ്പൊ നമ്മൾ വേറെ പഠിക്കാൻ പോയാലും 10,000 15,000 കൊടുത്തൊക്കെ ഓരോ കോഴ്സ് ചെയ്യണം. ഇതാണെങ്കിൽ ഫ്രീ ആയിട്ടാണ് നമുക്ക് തരുന്നത് അല്ലേ. നമുക്ക് ഏത് കോഴ്സിന് എത്ര ക്ലാസ്സിന് വേണേലും കയറാം അല്ലേ. അപ്പൊ ഇപ്പൊ ലെവൽ 2 തന്നെ ഏത് ക്ലാസ്സിന് വേണേലും കയറാം, ലെവൽ 3 എല്ലാം ഏത് ക്ലാസ്സിന് വേണമെങ്കിലും കയറാം. ഭക്തിശാസ്ത്രം മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു ഒരു ക്ലാസ് തന്നെ കയറണം എന്നുള്ളത്, ഭക്തി വൈഭവം. അല്ലാത്ത എല്ലാം നമുക്ക് ഇഷ്ടം പോലെ കയറാം, എത്ര പ്രാവശ്യം വേണമെങ്കിലും കയറാം. അപ്പൊ അതൊക്കെ നമുക്ക് അത്രയ്ക്ക് സൗജന്യം ചെയ്തു തന്നിട്ടുണ്ട്. അപ്പൊ അറിഞ്ഞു കൊടുക്കാൻ പറ്റുന്നവർ കൊടുക്കുക എന്നുള്ള, അവരവരുടെ ധനശേഷി അനുസരിച്ച് കൊടുക്കുക. അല്ലാതെ നമ്മളത് ചോദിക്കുന്നില്ല, ഇങ്ങനെ തരണം എന്നുള്ളത് പറയുന്നില്ല. അപ്പൊ നമ്മൾ അറിഞ്ഞു കൊടുക്കാൻ പറ്റുന്നവര് കൊടുക്കുക. അപ്പൊ ക്ഷേത്രത്തിന്റെ പിന്നെ അവിടെ അതേപോലെ തന്നെ അന്നദാനമൊക്കെ ഉണ്ട് അല്ലേ, പ്രസാദം വിതരണം ഉണ്ട് എല്ലാ ദിവസവും. അപ്പൊ അതും ഒക്കെ നമ്മൾ കൊടുക്കുന്ന ഇതാണ്, പൈസയിലാണ് നമ്മൾ കൊടുക്കുന്ന സംഭാവനയിലാണ് അല്ലേ, നേർച്ചയാണ് അല്ലേ നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ ആ നേർച്ചയിൽ നിന്നൊക്കെയാണ് ഈ എല്ലാവർക്കും അന്നദാനം എല്ലാം നൽകുന്നത്. പിന്നെ അവിടെ ഇപ്പൊ ഒരുപാട് പശുക്കളും കുഞ്ഞുങ്ങളും ഒക്കെ ഉണ്ട് അല്ലേ. അപ്പൊ അതിനുമൊക്കെയുള്ള ആഹാരവും എല്ലാം കണ്ടുവയ്ക്കണമല്ലോ അല്ലേ. പിന്നെ ക്ഷേത്രത്തിന്റെ മെയിൻ്റനൻസ്, ഇപ്പൊ അവിടെ സേവ ചെയ്യാനായിട്ട് പുറത്തു നിന്നൊക്കെ ആളുകൾ കാണും. അപ്പൊ അങ്ങനെയുള്ള എല്ലാ ഒരുപാട് ചെലവ് ക്ഷേത്രത്തിനുണ്ട്. വലിയ ക്ഷേത്രമായില്ലേ, കുഞ്ഞു ക്ഷേത്രമല്ലല്ലോ. അപ്പൊ അതിൻ്റെതായിട്ടുള്ള പണച്ചെലവും ഒക്കെ ഉണ്ട്. അപ്പൊ കഴിയുന്നത്ര പേര് മെമ്പർഷിപ്പ് അവിടെ വിളിച്ച് ചോദിച്ചാൽ അതിന്റെ എല്ലാ വിവരവും പറഞ്ഞു തരും. അല്ലെങ്കിൽ മണിഭൂഷണ മാതാജി അടുത്ത് ചോദിച്ചാലും മാതാജി എല്ലാം പറഞ്ഞു തരും. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുക. ഇതാരും നിർബന്ധിക്കുന്നതല്ല. ഇപ്പൊ വിചാരിക്കരുത് അങ്ങനെ ക്ലാസ് ഇതിന് വേണ്ടിയിട്ടുള്ള പരസ്യമായിട്ട് എടുത്തു എന്ന് വിചാരിക്കരുത്. അപ്പൊ ഇങ്ങനെ മെമ്പർഷിപ്പ് എന്ന് കണ്ടപ്പോ അതിനെ കുറിച്ച് പറഞ്ഞു പോയെന്നേ ഉള്ളു. അല്ലാതെ ഇത് എന്താണ് ഒരു ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു പരസ്യമായിട്ടല്ല ഇത് പറയുന്നത്. അപ്പൊ ആ തരത്തിലേ എടുക്കാവും. ഹരേ കൃഷ്ണ. മാതാജി ചോദിച്ചത് കൊണ്ട് ഞാൻ പിന്നെ കൂടുതൽ വിശദീകരിച്ചു തന്നെയാണ്. അതെ, താങ്ക് യു മാതാജി, താങ്ക് യു. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിവിടെ ഉപദേശാമൃതത്തില് നമ്മൾ ലെവൽ 3 കഴിഞ്ഞവർ ഒരുപാട് പേര് കാണും അല്ലേ. അപ്പൊ ശ്രീല രൂപ ഗോസ്വാമിയാണല്ലോ പിന്നെ ഉപദേശാമൃതം രചിച്ചിരിക്കുന്നത്. അപ്പൊ അതില് പറയുന്നുണ്ട് വൈഷ്ണവര് ഇതിന് അങ്ങോട്ടും ഇങ്ങോട്ടും സേവ ചെയ്യുന്ന കാര്യം അവര് തമ്മിലുള്ള ബന്ധത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. ഉപദേശാമൃതം ശ്ലോകം 4 പഠിച്ചിട്ടുള്ളതാണ്. അതില് ദദാദി പ്രതിഗൃഹാദി ഗുഹ്യമാഖ്യാദി പൃച്ഛതി ഭുജയതേ ചൈവ ഷദ്വിധം പ്രീതിലക്ഷണം. അപ്പൊ പ്രീതിലക്ഷണം എന്ന് പറയുന്ന പ്രേമ സ്വഭാവത്തിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹത്തോടെ എങ്ങനെ വൈഷ്ണവർ പെരുമാറണം. ഒരു മാല ജപിക്കുന്നവന് ജപിക്കുന്നവരെ എന്ത് പേരിൽ വിളിക്കാം? വൈഷ്ണവൻ എന്ന പേരിൽ വിളിക്കും അല്ലെ. അപ്പൊ വൈഷ്ണവർ അല്ലെങ്കിൽ ഭക്തന്മാർ, കൃഷ്ണ ഭക്തന്മാർ എങ്ങനെയായിരിക്കണം പെരുമാറേണ്ടത്, സ്നേഹ കൈമാറ്റം എങ്ങനെയായിരിക്കണം, ഇത് 6 വിധം ഭക്തരുമായിട്ട് സഹവസിക്കുന്നത് അല്ലെങ്കിൽ അവരുമായിട്ടുള്ള ഇടപെടലുകൾ എങ്ങനെയായിരിക്കണമെന്നാണ് ഈ 6 കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതാണ് ദദാദി പ്രതിഗൃഹാദി
ഗുഹ്യമാഖ്യാതി പൃച്ഛതി ഭുങ്കേ ഭോജയതേ ചൈവ ഷഡ്വിധം 6 വിധം പ്രീതിലക്ഷണം. പ്രീതിലക്ഷണം എന്ന് വെച്ചാൽ പ്രേമ സ്വഭാവം എന്നാണ് പറയുന്നത്. അപ്പൊ ഒന്ന് ദാനധർമ്മത്തിൽ സമ്മാനങ്ങൾ നൽകുക. അപ്പൊ വൈഷ്ണവന് എന്താണ് സമ്മാനങ്ങൾ കൊടുക്കുക. അത് ഏത് രൂപത്തിലാണ് കൊടുക്കുന്നത്? ദാനം നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ധർമ്മമാണ് അല്ലെ. നമ്മൾ ആർക്കാണ് കൊടുക്കുന്നത്, എന്താണ് കൊടുക്കുന്നത് എന്നൊക്കെ അറിഞ്ഞു കൊടുക്കണമെന്ന് നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ. ദാനം സത്വഗുണത്തിൽ എങ്ങനെയായിരിക്കും, രജോ ഗുണം തമോ ഗുണം എല്ലാം പഠിച്ചിട്ടുണ്ട്. അപ്പൊ ദാനം എവിടെ വെച്ച് കൊടുക്കണം, എന്ത് കൊടുക്കണം, ആർക്ക് കൊടുക്കണം എന്നൊക്കെ നമ്മൾ അതിൽ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഒരു ഭക്തനാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആള്. ദാനം കൊടുക്കാൻ, സ്വീകരിക്കാനും കൊടുക്കാനും ഒക്കെ ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആള്, ഉചിതമായിട്ടുള്ള സ്യൂട്ടബിൾ ആയിട്ടുള്ള ആള് ഭക്തനാണ് അല്ലെ, വൈഷ്ണവനാണ്. അപ്പൊ നൽകുന്നു. അടുത്തെന്താണ്? ദാനകർമ്മങ്ങൾ സമ്മാനമായിട്ട് സ്വീകരിക്കുന്നു. അപ്പൊ കൊടുക്കുന്നു. നമ്മൾ എന്താണെങ്കിലും അതാണല്ലേ, നമ്മൾ കൊടുത്താല് നമ്മള് വാങ്ങുന്നയാൾ തിരിച്ചും സമ്മാനം കൊടുക്കുക അല്ലെ. നമ്മളത് ഒരു നാട്ടു നടപ്പ് പോലെയാണ്. അപ്പൊ കൊടുക്കുക, വാങ്ങുക, സമ്മാനങ്ങൾ. അത് രീതിക്കാണ്, ദാനധർമ്മം എന്നുള്ള രീതിക്കാണ് ചെയ്യുന്നത്. പിന്നെ വരുന്ന ആത്മവിശ്വാസത്തോടെ മനസ്സ് വെളിപ്പെടുത്തുക എന്ന് പറഞ്ഞാല് നമ്മൾ ഒരു ഉന്നത ഭക്തനെ കണ്ടാല്, പ്രത്യേകിച്ചും ഉത്തമ അധികാരി അല്ലെ, 3 തരം ഭക്തന്മാരെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ഉപദേശാമൃതത്തിൽ തന്നെ പഠിച്ചതാണ്. കനിഷ്ഠാധികാരി, രണ്ടാമത്തെ ആളാരാണ്? ഹരേ കൃഷ്ണ. മധ്യമാധികാരി, ഉത്തമാധികാരി അല്ലെ. അപ്പൊ ഇതിന് ഏറ്റവും യോജിച്ച ആള് ഉത്തമ അധികാരിയാണ് അല്ലെ. നമ്മുടെ മനസ്സ് തുറന്ന് സംസാരിക്കുന്നത്, എല്ലാം സമഭാവനയോട് കാണുന്ന അല്ലെ, ഉച്ചനീചത്വങ്ങളൊന്നുമില്ലാത്ത, ഉയർന്നവനും താഴ്ന്നവനും എന്നൊക്കെയുള്ള വ്യത്യാസങ്ങളും ഇല്ലാത്ത, എല്ലാം തികഞ്ഞ ഒരു ഭക്തനാണ് ഉത്തമ അധികാരി അല്ലെ. അദ്ദേഹത്തിന് എല്ലാ ശാസ്ത്രഗ്രന്ഥങ്ങളും എല്ലാം വശമാണ്. അപ്പൊ അദ്ദേഹം ഏതാണ്, ഭഗവാനിൽ മാത്രം ഭക്തിയുടെ സേവനം ചെയ്ത് മാത്രം ഏറ്റവും ആധ്യാത്മിക തലത്തിൽ, ഉന്നത ആധ്യാത്മിക തലത്തിൽ എത്തിയ ആളാണ്. അപ്പൊ അദ്ദേഹത്തോടെ നമ്മൾ ആത്മവിശ്വാസത്തോടെ മനസ്സ് വെളിപ്പെടുത്തുക എന്ന് പറയുമ്പോൾ നമ്മൾ ഭക്തിയിൽ എത്രത്തോളം മുന്നേറി, നമ്മളിപ്പോ ഭക്തിയിൽ എവിടെ വരെ എത്തിയിട്ടുണ്ട് എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ, ഭൗതികമായിട്ടുള്ള കാര്യങ്ങളല്ല, എല്ലാം ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് വിശ്വാസത്തോടെ പറയാം എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ പലരിടത്തും പല രഹസ്യങ്ങൾ പറയും, രഹസ്യമാണ്, ആരിടത്തും പറയരുതെന്ന് പറയുന്നതായിരിക്കും ആളും മറ്റുള്ളവരിടത്തും പറയും ഇത് രഹസ്യമാണ്, ആരിടത്തും പറയരുതെന്ന് പറയല്ലേ. അങ്ങനെ പറഞ്ഞ് 100 പേരറിയും ആ രഹസ്യം അല്ലേ. എല്ലായിടത്തും പറയാം, ആരിടത്തും പറയരുത്, രഹസ്യമാണ്. അപ്പൊ അങ്ങനത്തെ രഹസ്യമല്ല ഇവിടെ പറയുന്നത് അല്ലെ. അപ്പൊ ഇദ്ദേഹം ഈ പറയുന്ന രഹസ്യം ആരോടും പറയില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. അപ്പൊ നമുക്ക് എന്താണ്, നമ്മൾ ഭക്തിയിൽ എത്രത്തോളം പുരോഗമിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹത്തിനോട് തുറന്ന് പറയാം. അതേപോലെ തന്നെ ഭക്തിയുടെ സേവനം ചെയ്യാനും, ഭക്തി കൂടുതൽ വർദ്ധിപ്പിക്കാനും, അതിൽ പുരോഗതി ഉണ്ടാകാനും ഉള്ള മാർഗങ്ങളെ കുറിച്ചൊക്കെയുള്ള സംശയങ്ങൾ, നമുക്ക് ഒരുപാട് സംശയം കാണുമല്ലോ. അപ്പൊ അതൊക്കെ നമുക്ക് ഈ ഉത്തമ അധികാരിയെടുത്ത് ചോദിക്കാനായിട്ട് സാധിക്കാം. അപ്പൊ അദ്ദേഹം അതിന് ശരിയായിട്ടുള്ള മറുപടി പറയാൻ യോഗ്യനായിട്ടുള്ള ആളാണ്. അതാണ് അടുത്ത കാര്യം. വിശ്വസ്തമായി സ്വകാര്യമായി അന്വേഷിക്കുക, എങ്ങനെയാണ് ഭക്തിയിൽ ഉയരേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ രഹസ്യമായിട്ട് നമ്മളിപ്പോ രഹസ്യമായിട്ട് ശിഷ്യന് ഉപനിഷത്ത് പറഞ്ഞു കൊടുക്കുന്നത് പോലെ ഇവിടെ എന്ത് ചെയ്യാൻ, രഹസ്യമായിട്ട് സ്വകാര്യമായിട്ട് നമുക്കിതെല്ലാം വിശ്വസ്തയോടെ ചോദിക്കാവുന്നതാണ്. അപ്പൊ നമുക്ക് ആവശ്യമായിട്ടുള്ള മറുപടി ലഭിക്കും, നമുക്കത് ഉപകാരപ്രദമാകും. അടുത്ത പ്രസാദം സ്വീകരിക്കുക. നമ്മൾ അമ്പലത്തില് എല്ലാം പോകുമ്പോ ഹരേ കൃഷ്ണ, പിന്നെ ബഹളം ഉണ്ടെങ്കിൽ മ്യൂട്ട് ചെയ്തോന്ന്. ഹരേ കൃഷ്ണ. അപ്പൊ പ്രസാദം നമുക്ക് സ്വീകരിക്കാം. നമുക്ക് പ്രസാദം കിട്ടിയാലും നമ്മൾ അതെന്ത് ചെയ്യണം, ബഹുമാനത്തോടെ സ്വീകരിക്കണം. പ്രസാദം എന്ന് പറയുന്നത് നമ്മൾ ആദരിക്കുന്ന കാര്യമാണ് അല്ലെ. അപ്പൊ ഹരേ കൃഷ്ണ. മാതാജി, ആരുടെ കുഞ്ഞുങ്ങളെ സംസാരിക്കുന്നതെന്ന് വെച്ചാൽ മ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. മുതിരി മാതാജി, ആരോ സംസാരിക്കുന്നതെന്ന് നോക്കൂ. ഹരേ കൃഷ്ണ. മിനിമാതാജിയാണ്. മിനിമാതാജി ഒന്ന് ഓഫ് ചെയ്യൂ.
ഹരേ കൃഷ്ണ വീട്ടിൽ ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ പ്രസാദം സ്വീകരിക്കുക. നമുക്ക് വീട്ടിൽ പോയാലും പ്രസാദം കിട്ടും. ഭക്തരുടെ വീട്ടിൽ പോയാൽ നമുക്ക് എന്താണ് ഭഗവാന് നിവേദിച്ച മഹാപ്രസാദം നമുക്ക് കിട്ടും. അതേപോലെ ക്ഷേത്രത്തിൽ പോയാലും നമുക്ക് കിട്ടും അല്ലെ. അപ്പൊ ഇതെല്ലാം എന്താണ് നമ്മൾ ബഹുമാനപൂർവ്വം സന്തോഷത്തോടു കൂടി നമ്മൾ സ്വീകരിക്കണം. അതേപോലെ തന്നെ നമ്മൾ മറ്റുള്ളവർക്കും പ്രസാദം നൽകണം എന്നാണ് പറയുന്നത്. നമ്മൾ സ്വീകരിക്കുമ്പോൾ അങ്ങോട്ട് കൊടുക്കുകയും വേണം അല്ലെ. അപ്പൊ കൊടുക്കണമെന്നല്ല, അവരെ പിന്നീട് നമ്മൾ വീട്ടില് ക്ഷണിച്ചിട്ട് നമുക്ക് അവരെ പ്രസാദം നൽകി ആദരിക്കാം. നമ്മൾ പ്രസാദം ആദരിക്കുന്ന കാര്യം കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചായിരുന്നു. അപ്പൊ നമുക്ക് അവർക്ക് പ്രസാദം കൊടുക്കാം. ഭക്തന്മാർക്കും അതേപോലെ ആചാര്യന്മാർക്കും ഒക്കെ നമുക്ക് പ്രസാദം നൽകാവുന്നതാണ്. അപ്പൊ നമ്മൾ വീട്ടില് ഭഗവാൻ അർപ്പിക്കുന്ന പ്രസാദം കേടുകൂടാതെ വെച്ച് വരുന്നവർക്കൊക്കെ കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഈ 6 കാര്യങ്ങളാണ് ഇത് പറയുന്നത്. ശ്രീല രൂപ ഗോസ്വാമി ഭക്തി പുരോഗമിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി എല്ലാം ഷഡ്ഗോസ്വാമിമാര് ധാരാളം വൈഷ്ണവ കൃതികളൊക്കെ രചിച്ചിട്ടുള്ളത്. അപ്പൊ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഉപദേശാമൃതം. അപ്പൊ അതില് 6 കാര്യങ്ങൾ ഭക്തി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പ്രേമ സ്വഭാവം, ഭക്തർ തമ്മിലുള്ള ഇടപാടുകൾ എങ്ങനെയായിരിക്കണം എന്നതിനെ കുറിച്ച് രൂപ ഗോസ്വാമി വെളിപ്പെടുത്തിയിരിക്കുന്നതാണ്. ഇവിടെ പറയുന്നുണ്ട്, ക്ഷേത്രത്തിൽ വരുമ്പോൾ വൈഷ്ണവരിൽ നിന്ന് പ്രസാദം സ്വീകരിക്കണം. ക്ഷേത്രത്തിൽ നിന്നും കിട്ടുന്ന, അവിടെ എല്ലാം വൈഷ്ണവരാണല്ലോ, അത് അവിടെ പാചകം ചെയ്യുന്നത് വൈഷ്ണവരാണ്. ദീക്ഷ എടുത്ത ഇതാണ് രണ്ടാമത്തെ സെക്കൻഡ് ഇനിഷ്യേഷൻ ചെയ്തവരാണ് അത് ചെയ്യുന്നത്. ബ്രാഹ്മണിക്കൽ ദീക്ഷ എടുത്തവരാണ്. പ്രസാദം തയ്യാറാക്കുന്നത് അങ്ങേയറ്റം വൃത്തിയോടുകൂടിയാണ്. അതേപോലെ തന്നെ ഭക്തിയോടുകൂടിയൊക്കെയാണ് ഇത് ചെയ്യുന്നത്, പ്രസാദം ഉണ്ടാക്കുന്നത്. അപ്പൊ നമുക്ക് അവിടെ വിതരണത്തിന് നിൽക്കുന്നതും എല്ലാം വൈഷ്ണവരായിരിക്കും. അപ്പൊ നമുക്ക് എന്താണ്, അവര് തരുന്ന പ്രസാദം നമ്മൾ സ്വീകരിക്കണം. ചിലര് സ്വീകരിക്കത്തില്ല. അപ്പൊ അത് പാടില്ല. അത് ഭഗവാനെ പ്രസാദാണ്, പൂജിച്ചതാണ്. അപ്പൊ അത് കാരണം നിവേദ്യം അർപ്പിച്ചതാണ്. അപ്പൊ ഭഗവാൻ കഴിച്ചതിന്റെ ബാക്കിയായിട്ടാണ് നമുക്ക് പ്രസാദം തരുന്നത് അല്ലെ. അപ്പൊ അത് സ്വീകരിക്കാതിരിക്കുമ്പോൾ ഭഗവാനെ അനാദരിക്കുന്നത് പോലെ ആകും. അതുകൊണ്ട് നമ്മൾ അതിനെ സ്വീകരിക്കണം. ഗൃഹസ്ഥരെ സംബന്ധിച്ചിടത്തോളം വൈഷ്ണവരെ അവരുടെ വീടുകളിലേക്ക് പ്രസാദം അർപ്പിക്കാൻ ക്ഷണിക്കേണ്ടത് അവരുടെ കടമയാണ്. അപ്പൊ നമ്മൾ അങ്ങോട്ട് സൽക്കാരം കൊടുക്കണം എന്നുള്ളതാണ്. വൈഷ്ണവർക്ക് സൽക്കാരം കൊടുക്കണം വീട്ടിൽ ക്ഷണിച്ചിട്ട്. ഗൃഹസ്ഥർ, സന്യാസി, ഭക്തരെ അവരുടെ വീടുകളിൽ പ്രസംഗിക്കാൻ വിളിക്കാൻ ശ്രമിക്കണം. അപ്പൊ അവർക്കുള്ള ധാരാളം അറിവുകൾ കാണും. ഗൃഹസ്ഥരെന്ത് ചെയ്യണം, സന്യാസികളെ വീട്ടിൽ ക്ഷണിച്ച് എന്ത് ചെയ്യണം, ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കാനായിട്ട് ക്ഷണിക്കണം. അപ്പൊ പല വീടുകളിലും അങ്ങനെ ചെയ്യുന്നുണ്ട്. നമ്മുടെ കൂട്ടത്തിലുള്ള ഒരുപാട് മാതാജിമാരുടെയൊക്കെ വീടുകളിൽ ഇങ്ങനെ എന്ത് ചെയ്യുന്നു, സത്സംഗം വയ്ക്കും. എന്നിട്ട് എന്തെങ്കിലും പ്രധാനപ്പെട്ട ആചാര്യനെ, സന്യാസിയെ വിളിച്ചിട്ട് എന്ത് ചെയ്യുന്നു, അവിടെ പ്രഭാഷണം നടത്തുന്നു. അപ്പൊ അത് എല്ലാവർക്കും വളരെ സന്തോഷകരമായിട്ടുള്ളതും ഭക്തി വർദ്ധിപ്പിക്കാനുമായിട്ടുള്ള ഒരു രീതിയാണ്. എല്ലാവർക്കും തമ്മിൽ കാണാനും പറ്റും, ഭഗവാന്റെ കാര്യങ്ങൾ സംസാരിക്കാനും പറ്റും. അതേപോലെ വരുന്ന പ്രഭാഷണം നടത്താൻ വരുന്ന ഭക്തന്റെ സന്യാസിയിൽ നിന്നും അതേപോലെ ഉന്നത ആചാര്യന്മാരിൽ നിന്നും എല്ലാം അവരുടെ വാക്കുകൾ നമുക്ക് വാണി കേൾക്കാനായിട്ട് സാധിക്കും. നമുക്ക് നൽകാനോ സ്വീകരിക്കാനോ കഴിയുന്ന ഏറ്റവും വിലയേറിയ സമ്മാനം കൃഷ്ണകഥയാണ്. അപ്പൊ നമ്മൾ എന്താണ്, വൈഷ്ണവർ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നത് ഭഗവാനെ കുറിച്ചായിരിക്കും അല്ലെ. ഇപ്പം പ്രഭാഷണം നടത്തുന്നതും ഒക്കെ ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളായിരിക്കും, കഥയായിരിക്കും, കൃഷ്ണലീലകളിൽ പെടുന്ന എന്തെങ്കിലും ആയിരിക്കും പ്രധാനമായിട്ട്. അതിലെന്തെങ്കിലും തത്വം കാണും. വെറുതെ കഥ പറയുന്നതല്ല, നമുക്ക് ഉൾക്കൊള്ളേണ്ട എന്തെങ്കിലും തത്വം അതിലുണ്ടായിരിക്കാം. ഇത് ഏതാണ്, നമ്മളിത് ഭഗവത്ഗീത തന്നെ ലൈഫ് മാനുവൽ എന്നാ പഠിച്ചത് അല്ലേ. നമ്മുടെ ജീവിതത്തിന് വഴികാട്ടിയായിട്ടാണ് അത് നിൽക്കുന്നത് അല്ലേ. അപ്പൊ ജീവിതത്തിൽ വരുന്ന പല പ്രശ്നങ്ങളും എങ്ങനെ പരിഹരിക്കണം എന്നുള്ളതിന് ഒരു പരിഹാരം അതിൽ നിന്ന് കിട്ടും. ഈ പ്രഭാഷണങ്ങളിൽ നിന്നൊക്കെ നമുക്ക് കിട്ടും. ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ ദിവസവും അഭിമുഖീകരിക്കേണ്ടി വരും. അതിനൊക്കെ ഉള്ള പരിഹാരം നമുക്ക് ഈ പ്രസംഗത്തിൽ നിന്നൊക്കെ കിട്ടും. അപ്പൊ കൃഷ്ണാവബോധത്തെ കുറിച്ചുള്ള അതീന്ദ്രിയമായ അറിവാണ് ഏതാ, കൃഷ്ണ കഥ. അപ്പൊ അതിനാണ് നമ്മൾ ഭക്തരെ വീട്ടിലോട്ട് ക്ഷണിക്കുന്നത്. ഹരേ കൃഷ്ണ.
അടുത്ത ഭക്തന്മാര് അല്ലാത്തവരുമായിട്ടുള്ള ഇടപെടലുകൾ എങ്ങനെയായിരിക്കണം എന്ന് പറയുന്നുണ്ട്. ഊർജസ്വലമായ ഒരു ആത്മീയ ജീവിതം നിലനിർത്താനായിട്ട് എന്ത് വേണം? നമ്മൾ ഭക്തരുമായിട്ടുള്ള സംഘമാണ് നമ്മൾ ചേരേണ്ടത്. അതേപോലെ പ്രധാനപ്പെട്ടതാണ് ഭക്തരല്ലാത്തവരുമായിട്ടുള്ള സംഘം അല്ലെങ്കിൽ സഹവാസം ഉപേക്ഷിക്കുക എന്നുള്ളത്. അപ്പൊ ഭക്തന്മാർ നമ്മുടെ ഭക്തിയുത സേവനത്തിൽ അല്ലെങ്കിൽ ഭക്തി പുരോഗമിക്കാൻ എത്രയധികം സഹായിക്കുമോ അതേപോലെ തന്നെ ഭക്തിയെ നശിപ്പിക്കാനായിട്ട് ആർക്ക് സാധിക്കാം? ഈ ഭക്തരല്ലാത്തവരുടെ സഹവാസം ഇടയാക്കും. സഹായിക്കല്ല, ഇടയാക്കും. നമ്മൾ പറയും, ഒരു ചൊല്ല് പറയല്ലേ, മുള്ളു പോയി ഇല വീണാലും, ഇല പോയി മുള്ളിൽ വീണാലും കേടാർക്കാണ്? ഇലയ്ക്കാണ് കേട്, അല്ലേ? എന്നതുപോലെ ഒരു ഭക്തൻ ഒരു അഭക്തനുമായിട്ട് ബന്ധപ്പെടുകയാണെങ്കിൽ, സഹവസിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഭക്തിക്ക് കോട്ടം തട്ടാനായിട്ട് ഇടയാകും. അതുകൊണ്ട് നമ്മൾ അത് കഴിയുന്നത് ഒഴിവാക്കണം എന്നിവിടെ പറയുന്നുണ്ട്. കൃഷ്ണ, ഭക്തരല്ലാത്തവരുമായിട്ടുള്ള സഹവാസം നമ്മുടെ കൃഷ്ണാവബോധത്തെ മലിനമാക്കുന്നതിനാൽ ഒരാൾ അവരുമായിട്ടുള്ള സഹവാസം കുറയ്ക്കണം. അതെങ്ങനെയായിരിക്കും? നമ്മൾ അത്യാവശ്യമുള്ള ഇടപാടുകൾ ചെയ്യാം, അല്ലെ? നമ്മളിപ്പോ ജോലിയുണ്ട്, ഇപ്പൊ ജോലി സ്ഥലത്ത് നമുക്ക് ഭക്തരല്ലാത്തവരുമായിട്ട് ഇടപെടേണ്ടി വരും, അല്ലെ? പിന്നെ നൈബേഴ്സ്, അല്ലെ, അയൽക്കാര് കാണും, അടുത്ത ബന്ധുക്കൾ കാണും. അപ്പൊ അവരെയൊന്നും നമുക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ല. അപ്പൊ അവരുമായിട്ട് കാര്യമാത്ര പ്രസക്തമായിട്ട് നമ്മൾ ഇടപെടേണ്ടി എന്നാണ്. അപ്പൊ കൂടുതൽ കാര്യങ്ങൾ നമ്മുടെ ഒരുപാട് അനാവശ്യമായിട്ടുള്ള നമ്മൾ ഇതിൽ പഠിച്ചു, അല്ലെ? ഉപദേശാമൃതത്തിൽ തന്നെ പഠിച്ചിട്ടുണ്ട്. ഏതാണ്? പ്രജൽപ എന്നല്ലേ? പ്രജൽപ. അത് നമ്മൾ ഒഴിവാക്കണം. അനാവശ്യമായിട്ടുള്ള സംസാരം ഒഴിവാക്കണം എന്നാണ്. ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ ഇങ്ങനെ ഈ അടുത്ത ബന്ധുക്കളോ അയൽക്കാരോ ബിസിനസ് കാര്യങ്ങളിലോ അല്ലെങ്കിൽ സഹപ്രവർത്തകരുമായിട്ടൊക്കെ നമ്മൾ ഇടപഴകുമ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുക. കൂടുതൽ അടുപ്പം വന്നാല് അവരുടെ തിയറീസ് എല്ലാം നമ്മളെ അടിച്ചേൽപ്പിക്കും, അല്ലെ? ചിലപ്പോൾ കമ്മ്യൂണിസ്റ്റുകളായിരിക്കാം, അല്ലെങ്കിൽ മായാവാദികളായിരിക്കാം. പിന്നെ എല്ലാം മായയാണ്, അപ്പൊ അടിച്ചു പൊളിച്ച് ജീവിക്കണം. നമ്മൾ ഭാഗവതം ക്ലാസ്സിൽ കേൾക്കുന്നുണ്ട്, അല്ലെ? ജീവിതം ഒന്ന് മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് അടിച്ചു പൊളിച്ച് ജീവിക്കണം എന്ന് പറയുന്നവരുണ്ട്. പിന്നെ ഇതെല്ലാം മിഥ്യയാണ് എന്നാണ്, അല്ലെ? ഈ കാണുന്നതെല്ലാം മായയാണ്, മിഥ്യയാണ്, ഒന്നും അവശേഷിക്കത്തില്ല, അതുകൊണ്ട് ജീവിതം അടിച്ചു പൊളിക്കണം എന്ന് പറയുന്ന ധാരാളം ഭൗതികവാദികളുണ്ട്. അതേപോലെ തന്നെ ഭഗവാന് രൂപമുണ്ടെന്ന് വിശ്വസിക്കാത്ത അവ്യക്തിഗതവാദികൾ, ബ്രഹ്മനിൽ ലയിക്കാനായിട്ട് താല്പര്യം കാണിക്കുന്നവർ, അവരുടെയൊക്കെ സഹവാസം നമുക്ക് ഭഗവാനോടുള്ള കൃഷ്ണാവബോധ പ്രവർത്തനത്തിന് തടസ്സം നിൽക്കും. കൃഷ്ണാവബോധത്തിൽ ഉയരാനായിട്ട്, ഭക്തിയുടെ സേവനത്തിലൊക്കെ കൂടുതൽ നമ്മൾ ഇൻവോൾവ് ആകാതിരിക്കാനായിട്ട് അതൊക്കെ ഇടയാകും. നീ ഇതൊക്കെ ചെയ്യുന്നു എന്നൊക്കെയുള്ള നമ്മൾ പല പ്രാവശ്യം കേട്ട് വരുമ്പോൾ നമ്മുടെ മനസ്സ് ചിലപ്പോൾ മനസ്സ് പിടികിട്ടാത്തതാണ്, അല്ലെ? കൃഷ്ണനോട് അർജുനൻ തന്നെ പറഞ്ഞു, കാറ്റിനെ പിടിച്ചു നിർത്താം, പക്ഷെ എൻ്റെ മനസ്സ് പിടിച്ചു നിർത്താൻ പറ്റത്തില്ല, അത്രയ്ക്ക് ചഞ്ചലമായതാണ്. അപ്പൊ നമ്മൾ അവരുമായിട്ടുള്ള കൂടുതൽ ഇടപെടലുകൾ നമ്മുടെ ഭക്തിയെ, നമ്മുടെ മനസ്സിനെ മാറ്റാനായിട്ട് ഇടയാക്കും. അതുകൊണ്ട് ഒരു കുറഞ്ഞ പരിധി വരെ നമ്മൾ പറയില്ലേ, ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണമെന്ന്. അപ്പൊ ഭക്തരല്ലാത്തവരുമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണം. ഇപ്പൊ ഇവിടെ ഉപദേശാമൃതത്തിൽ ഇവിടെ അതിൽ നമ്മൾ പഠിച്ചു, അത്യാഹാര പ്രയാസശ്ച പ്രജൽപോ നിയമാഗ്രഹ ജനസംഘശ്ച ലൗല്യം ഷഡ്ഭിർഭക്തിർ വിനശ്യതേ. അപ്പൊ ഭക്തിക്ക് നാശം വരുത്തുന്ന 6 കാര്യങ്ങളാണ്: അമിത ഭക്ഷണം, അമിതമായിട്ടുള്ള അധ്വാനം, അനാവശ്യമായിട്ടുള്ള സംസാരം. അതാണ് ഇവിടെ പറഞ്ഞത്, അല്ലെ? ഏറ്റവും പ്രധാനം. നമ്മള് പറയുന്നത് തവളയെ പോലെ പേക്രോം എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന നമ്മുടെ നാശത്തിന്, പാമ്പിനെ തവള വിളിച്ചു വരുത്തുന്നത് പോലെ നമുക്ക് നമ്മുടെ ഭക്തിക്ക് നാശം സംഭവിക്കാം എന്നാണ്. നമുക്ക് നാശം സംഭവിച്ചാൽ, ഭക്തിക്ക് നാശം സംഭവിച്ചാൽ വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം? ജനിച്ചു മരിച്ചുകൊണ്ടിരിക്കേണ്ടി വരും, അല്ലെ? ആ ചക്രം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കാം. അപ്പൊ എത്രയും പെട്ടെന്ന് ഭഗവാനോട് എത്രത്തോളം അടുക്കാൻ പറ്റുമോ അത്രത്തോളം അടുക്കണം. അപ്പൊ ഈ ജന്മത്തിൽ അല്ലെങ്കിൽ ഇതിന്റെ ബാക്കി നമുക്ക് അടുത്ത ജന്മത്തിൽ സാധിക്കുമെന്നാണ്, അല്ലെ? ഇതിന്റെ തുടർച്ചയായിട്ട് എവിടെയാണ് നമ്മൾ നിർത്തിയത് അതിന്റെ തുടർച്ചയായിരിക്കും അടുത്ത ജന്മത്തിൽ നമുക്ക്
ചെയ്യേണ്ടി വരിക എന്നാണ്. അപ്പൊ എത്രത്തോളം ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ ഭക്തി ചെയ്യണം. അതുകൊണ്ട് നമ്മൾ ഭക്തരുമായിട്ടുള്ള കൂട്ടുകെട്ട് കഴിയുന്നതും ഒഴിവാക്കുക. നമുക്ക് അത്യാവശ്യത്തിന് ഒഴിവാക്കാൻ പറ്റാത്തത് മാത്രം ചെയ്യുക. ലൗല്യം എന്ന് പറഞ്ഞ ലൗകിക ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്, ജനസംഘ എന്ന് പറഞ്ഞ ലൗകിക ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്, ലൗല്യം എന്ന് പറഞ്ഞ തീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങൾ. നമ്മൾ ഓരോരുത്തരും സംസാരിക്കുമ്പോഴായിരിക്കും പല പല പുതിയ ആഗ്രഹങ്ങൾ, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ നമുക്ക് വീണ് കിട്ടുന്നത് അല്ലേ. അപ്പൊ അവര് അത് വാങ്ങിച്ചു ഇത് വാങ്ങി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എന്തുകൊണ്ടൊന്ന് വാങ്ങിച്ചൂടാ എന്ന് നമുക്ക് കാശുണ്ടല്ലോ അവർക്ക് വാങ്ങിക്കാമെങ്കിൽ പിന്നെ നമുക്ക് എന്തുകൊണ്ടായിക്കൂടാ എന്ന് വിചാരിച്ച് നമ്മൾ അതേപോലെയൊക്കെ ചെയ്യാൻ തുടങ്ങും. അപ്പൊ നമ്മൾ കൂടുതൽ ഭൗതികതയിലോട്ട് വരും എന്നുള്ളതാണ്. പിന്നെ നിയമത്തിനെ മുറുകെ പിടിക്കുന്നതാണ്. അപ്പോൾ നിയമത്തിന് ആവശ്യമുള്ളത് മാത്രമേ നമ്മൾ നിയമത്തിൽ എടുക്കാവൂ. നിയമങ്ങൾ പാലിക്കണം. അല്ലാതെ ശാസ്ത്രങ്ങളിൽ ഇത് പറയുന്നു, ഇന്ന നിയമം ഇങ്ങനെ പാലിക്കണം എന്ന് പറയുന്നു, അതുകൊണ്ട് അത് പാലിച്ചേ പറ്റൂ എന്ന കടുംപിടുത്തം വേണ്ട എന്നുള്ളതാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ചിലരെന്താണ് നിയമമൊന്നും പാലിക്കാതെ തന്നെ ഇരിക്കാം. അപ്പൊ ഈ അഭക്തരെല്ലാം നിയമങ്ങൾ പാലിക്കുന്നവരായിരിക്കത്തില്ല. ചായ, കാപ്പി, പിന്നെ ഏതാണ് എല്ലാ നോൺ വെജിറ്റേറിയൻ ഫുഡും, ഉള്ളിയും വെളുത്തുള്ളി ഇവയൊക്കെ കഴിക്കുന്നതായിരിക്കാം. അപ്പൊ അവര് പറയും ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ കഴിച്ചാൽ നമ്മുടെ ശരീരത്തിന് ഇത്ര നല്ലതാണ് അല്ലെ. അങ്ങനെയൊക്കെ പറഞ്ഞ് കേൾക്കുമ്പോൾ നമുക്ക് ഒരുപാട് നമ്മൾ ശരിക്കും ഭക്തിയിൽ വന്നവർക്ക് അതുകൊണ്ട് ഒരു മാറ്റവും വരത്തില്ല. ഈ തുടക്കക്കാരായിട്ടുള്ള കനിഷ്ഠാധികാരികളായിരിക്കും അങ്ങനെ ചഞ്ചലരായിട്ടിരിക്കുന്നത്. അപ്പൊ അവർ ചിലപ്പോ എന്നാ ഇച്ചിരി കഴിക്കാം എന്ന് വിചാരിച്ച് കഴിച്ചു തുടങ്ങും. പിന്നെ നമുക്ക് തിരിച്ചു വരാനായിട്ട് ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പൊ അതുകൊണ്ടാണ് അഭക്തരുമായിട്ടുള്ള കൂട്ടുകെട്ട് ഒഴിവാക്കണം എന്നിവിടെ പറയുന്നത്. പിന്നെ ഇവിടെ അടുത്ത് പറയുന്ന ഭാഗവതത്തിലും ഇതേപോലുള്ള സഹവാസങ്ങൾ എന്താണ് നല്ല സഹവാസമാണെങ്കിൽ അതിനനുസരിച്ച് സത്യം, ശുചിത്വം, കരുണ, ഗുരുത്വം, ബുദ്ധിശക്തി ഇതെല്ലാം സ്വയമേ കിട്ടാം. 26 ഗുണങ്ങളൊക്കെ കുറിച്ച് നമ്മൾ ഭഗവത്ഗീതയെ പഠിച്ചിട്ടുണ്ട് അല്ലെ. അപ്പൊ ആ ഗുണങ്ങൾ ഒരു സത്വഗുണത്തിലുള്ള ഭക്തന്റെ ഗുണങ്ങളൊക്കെ നമ്മൾ പഠിച്ചതാണ്. അപ്പൊ അതിലുള്ള കുറേയധികം ഗുണങ്ങൾ ഭക്തനുമായിട്ട് ഇടപഴകുമ്പോൾ നമുക്ക് കിട്ടുന്നതാണ്. ഇപ്പൊ സത്യം മാത്രം പറയുക, ബാഹ്യവും ആഭ്യന്തരവുമായിട്ടുള്ള ശുചിത്വം പാലിക്കുക, ദയ ഉണ്ടാകുക, എല്ലാവരും ജീവജാലങ്ങളോടുള്ള എല്ലാത്തിനോടും കരുണ ഉണ്ടാകുക, ബഹുമാനിക്കേണ്ടവരെയൊക്കെ ബഹുമാനിക്കുക, ഗുരുത്വം അല്ലെ. പിന്നെ നമ്മുടെ ബുദ്ധിശക്തി എന്ന് പറയുമ്പോൾ നമ്മൾ ഈ യമനിയമങ്ങളൊക്കെ പാലിക്കുമ്പോൾ തന്നെ നമ്മുടെ ബുദ്ധിശക്തി വികസിക്കും എന്നാണ്. പിന്നെ അവരുടെ പ്രഭാഷണങ്ങളും അവർ പറയുന്ന കാര്യങ്ങളും കൃഷ്ണാവബോധ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ശരിയായിട്ടുള്ള ബുദ്ധി വികാസം എന്ന് വെച്ചാൽ നമ്മുടെ ബുദ്ധി നേർവഴിക്ക് ചലിക്കാൻ തുടങ്ങും എന്നുള്ളതാണ്. അപ്പൊ കുബുദ്ധിക്ക് പകരം സദ്ബുദ്ധി നമുക്ക് കിട്ടിത്തുടങ്ങും. അപ്പൊ അതിനെല്ലാം സഹായിക്കും ഈ ഗുണങ്ങൾ. അപ്പൊ അത് എങ്ങനെയാണ് അറിഞ്ഞുകൊണ്ട് കിട്ടുന്നതല്ല. നമ്മുടെ സഹവാസം കൊണ്ട്, ചീത്ത സഹവാസം കൊണ്ട് ചീത്ത ഗുണങ്ങൾ അറിയാതെ തന്നെ നമ്മളിൽ വരും. അതേപോലെ തന്നെ സജ്ജനങ്ങളുമായിട്ടുള്ള ഭക്തരുമായിട്ടുള്ള സത്വഗുണത്തിലുള്ള ഭക്തരുമായിട്ടുള്ള കൂട്ടുകെട്ട് നമുക്ക് സത്വഗുണങ്ങൾ വികസിപ്പിക്കാനും ഇടയാക്കും എന്നാണ്. അപ്പൊ ഇവിടെ അഭക്തരുമായിട്ടുള്ള കൂട്ടുകെട്ട് ഈ ഉള്ള ഗുണങ്ങളൊക്കെ നശിപ്പിക്കും എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അവരുടെ സഹവാസം കഴിയുന്നത്ര കുറയ്ക്കുക. ഒരു മനുഷ്യൻ അത്തരം അവിശുദ്ധ സഹവാസത്തിൽ വരുന്നതിനേക്കാളും വേറെ എവിടെയും അത്ര അധപ്പതിക്കുന്നില്ല. എന്ന് വെച്ചാൽ ഭക്തിയിൽ ഉയർന്ന് എത്തുമ്പോൾ നമ്മൾ വീണ്ടും അധപ്പതിക്കുമ്പോൾ അത് വീണ്ടും മുകളിലോട്ട് വരാനായിട്ട് ബുദ്ധിമുട്ടായിട്ട് വരും അല്ലേ. അപ്പൊ ഒരിക്കൽ നമ്മൾ വേണ്ടെന്ന് വെച്ച കാര്യം വീണ്ടും ചെയ്യാൻ പോകുമ്പോൾ നമുക്കത് പിന്നെ അതിൽ നിന്ന് മാറാനായിട്ട് കൂടുതൽ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഭക്തിയിൽ ഉയരാനായിട്ടുള്ള സാഹചര്യം വളരെ കുറയും. ഒരിക്കൽ ഭക്തിയിൽ നിന്ന് അല്ലെങ്കിൽ ഉയർന്ന തലത്തിലെത്തിയിട്ട് ആധ്യാത്മികമായിട്ട് ഉയർന്നിട്ട് പിന്നെ താഴോട്ട് വരുന്നത് അത്ര നല്ലതല്ല. അപ്പൊ അതിനേക്കാൾ വലിയ അധപതനം ഇല്ല എന്നാണ് ഇവിടെ പ്രഭുപാദരും പലയിടത്തും അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഭക്തിയിൽ നിന്ന് താഴോട്ട് വരാൻ നമ്മൾ ഒരിക്കലും അനുവദിക്കരുത്. അതിനാണ് സത്സംഗം വേണം എന്ന് പറയുന്നത്. ഇവിടെ ചൈതന്യ മഹാപ്രഭു തന്നെ എന്ത് പല സത്സംഗത്തിനെയും അതേപോലെ തന്നെ ഇവിടെ എതിർലിംഗത്തിൽപ്പെട്ടവരുടെ കൂട്ടുകെട്ടുമെല്ലാം വളരെയധികം നിയന്ത്രിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ശിഷ്യൻ ചോട്ടാ ഹരിദാസ് ആണ്. ഹരേ കൃഷ്ണ.
അപ്പൊ അദ്ദേഹം എന്താണ് പേര് ഞാൻ ഓർക്കുന്നില്ല, ചോട്ട ഹരിദാസ് ആണെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പൊ അദ്ദേഹം ഒരു സ്ത്രീയെ, ഒരു ഭക്തയെ എന്താണ് നോട്ടത്തില്, അപ്പൊ വിശുദ്ധമായിട്ടുള്ള നോട്ടം, ശരിയായിട്ടുള്ള നോട്ടമല്ലായിരുന്നു എന്ന് കണ്ടപ്പോഴ് എന്ത് ചെയ്തു, അദ്ദേഹത്തെ അവിടെ നിന്ന് പുറത്താക്കി എന്നാണ് പറയുന്നത്. ശിഷ്യാസംഘത്തിൽ നിന്ന് പുറത്താക്കി ചൈതന്യ മഹാപ്രഭു. അപ്പൊ പേര് ഞാൻ ശരിക്കും ഓർക്കുന്നില്ല, ഇതാണെന്ന് തോന്നുന്നു. അപ്പൊ ഭാഗവതം ക്ലാസ്സിൽ നമ്മൾ കേട്ടിട്ടുള്ള പേരാണ്. അപ്പൊ അതേപോലെയാണ് ചൈതന്യ മഹാപ്രഭു അത്രയ്ക്ക് പ്രാധാന്യം കൊടുത്തിരുന്നു നമ്മുടെ പെരുമാറ്റത്തില്, ഭക്തരുമായിട്ടുള്ള ഇടപഴകലിൽ അത്രയ്ക്ക് പ്രാധാന്യം കൊടുത്തിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അദ്ദേഹം എന്താണ്, ഒരു ഭക്തന്റെ പെരുമാറ്റത്തിന്റെ ആകത്തുകയും സത്തയും അവൻ അവിശുദ്ധ സഹവാസത്തിൽ നിന്ന് അകന്നു നിൽക്കുക എന്നാണ് ചൈതന്യ മഹാപ്രഭു പറയുന്നത്. 2 തരത്തിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടുകളുണ്ട്. ഒന്ന് എതിർലിംഗത്തിൽപ്പെട്ടവരോട്, അപ്പൊ ഭൗതിക സമ്പത്തിനോടും അമിതമായ അടുപ്പം ഉള്ളവരുമായിട്ടുള്ള സഹവാസം. അപ്പൊ എതിർലിംഗത്തിൽപ്പെട്ടവരോടും ഭൗതിക സമ്പത്തിനോടും അമിതമായ അടുപ്പമുള്ളവരുടെ സഹവാസം നമ്മൾ ഉപേക്ഷിക്കണം, അല്ലെ? ചിലർക്ക് ഓപ്പോസിറ്റ് സെക്സിനോട് വലിയ അടുപ്പമായിരിക്കും, അവരും അതേപോലെ ഭൗതിക സമ്പത്തിനോട് കൂടുതൽ താല്പര്യമുള്ളവരെ ഉപേക്ഷിക്കുക. പിന്നെ ഇതിൽ തന്നെ പറയുന്നുണ്ട്, അമ്മ ഒഴികെ മറ്റു സ്ത്രീകളുമായിട്ട് പുരുഷന്മാർ, ഭക്തന്മാര് അധികം ഇടപഴകരുത് എന്ന് പ്രഭു പറഞ്ഞിട്ടുണ്ട്, ചൈതന്യ മഹാപ്രഭു, അമ്മ ഒഴികെ. അപ്പൊ അല്ലെങ്കിൽ എല്ലാവരും നമ്മൾ പഠിച്ചതാണ്, എല്ലാ സ്ത്രീകളെയും ആരായിട്ട് കണക്കാക്കണമെന്ന് നമ്മൾ പഠിച്ചത്, അമ്മയുടെ സ്ഥാനത്ത് കാണണം എന്നാണ് നമ്മൾ ഇതിൽ തന്നെ പഠിച്ചെന്നാ തോന്നുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ അങ്ങനെയാണ്, അമ്മയുടെ സ്ഥാനത്ത് വേണം എല്ലാ സ്ത്രീകളെയും കാണേണ്ടത്. വേറൊരു ദൃഷ്ടിയോട് ഒരു സ്ത്രീയെ നമ്മൾ കാണരുത് എന്നാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തെ കൂട്ടരെന്ന് പറയുന്ന അവിശുദ്ധ കൂട്ടുകെട്ട് കൃഷ്ണ ഭക്തരല്ലാത്തവരുമായിട്ടുള്ള സഹവാസം നമ്മൾ പറഞ്ഞല്ല. അപ്പൊ അതെങ്ങനെയാണ് നമ്മൾ ഭക്തിയിൽ നിന്ന് താഴോട്ട് വരാനായിട്ട് ഇടയാക്കുന്നത്, നിബന്ധിക്കാനായിട്ട് ഇടയാക്കുന്നത്. പിന്നെ ഒരു ഭക്തൻ ചെയ്യേണ്ടത്, ആത്മാർത്ഥതയുള്ള ഭക്തരുമായിട്ട് കൂടുതൽ സഹവസിക്കുമ്പോൾ കൃഷ്ണാവബോധത്തിൽ ഒരാൾക്ക് വേഗത്തിൽ പുരോഗതി കൈവരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മുടെ തന്നെ ഈ ഓൺലൈൻ ക്ലാസ് ആണെങ്കിലും നമുക്കത് കൂടുതൽ ഭക്തിയിലോട്ട് ഉയരാനായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു ഘടകമാണ്, അല്ലെ? നേരിട്ട് നമ്മൾ കാണുന്നില്ല, പല സ്ഥലങ്ങളിലിരുന്ന് നമ്മൾ ഓൺലൈനിൽ കൂടെ കാണുന്നതേ ഉള്ളൂ, ചിലരെ കാണുന്നുമില്ല, കേൾക്കുന്നതേ ഉള്ളൂ, അല്ലെ? എന്നാലും നമുക്ക് എന്ത് ചെയ്യുന്ന, ഭക്തി വർദ്ധിക്കാനായിട്ട് അത് ഇടയാക്കുന്നു എന്നാണ്. അപ്പൊ അതാണ് നമുക്ക് വേണ്ടത്, ഭക്തന്മാരുമായിട്ടായിരിക്കണം നമ്മൾ എപ്പോഴും ഇടപഴകേണ്ടത് എന്നാണ്. അപ്പൊ ഇതില് നമുക്ക് പുരോഗതി ഏതൊക്കെ കാര്യത്തിൽ വരുമെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ശ്രീമൂർത്തിയെ ആരാധിക്കാൻ, പിന്നെ ശ്രീമദ് ഭാഗവതം കേൾക്കാൻ, ഭഗവാന്റെ ഭക്തരുമായിട്ട് സഹവസിക്കാൻ, ഹരിനാമം ജപിക്കാൻ, ഒരു പുണ്യധാമത്തിൽ വസിക്കാൻ, അല്ലെങ്കിൽ തുളസി ദേവിയെ ആരാധിക്കുക, അല്ലെങ്കിൽ എന്നല്ല, അതും വേണം. തുളസി ദേവി ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തയാണ്, അല്ലെ? അതുകൊണ്ടാണ് നമ്മൾ തുളസി ആരതി നടത്തുന്നത്, അല്ലെ? ദേവിയായിട്ട് കണക്കാക്കിയാണ് തുളസിയെ നമ്മൾ ആരാധിക്കുന്നത്, ആരതി നടത്തുന്നത്. പിന്നെ നമ്മൾ ഭക്തിരസാമൃത സിന്ധുവിലൊക്കെ പഠിക്കും, പുണ്യധാമത്തിൽ നമ്മൾ വസിക്കുക. ഉപദേശാമൃതത്തിലും രാധാകുണ്ഡത്തിന്റെ, ശ്യാമകുണ്ഡത്തിന്റെ ഒക്കെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു, അതിന്റെ പ്രാധാന്യം, അല്ലെ? രാധാകുണ്ഡം എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് നമ്മൾ അതിൽ പഠിക്കുകയുണ്ടായി. അപ്പോ ഭഗവാന് രാധയെ ഏറ്റവും അധികം ഇഷ്ടം പോലെ തന്നെയാണ് രാധയുടെ രാധാകുണ്ഡവും, അല്ലെ? അപ്പൊ അത്രത്തോളം അത് കഥയൊക്കെ നമുക്കറിയാം, രാധാകുണ്ഡവും ശ്യാമകുണ്ഡവും ഒക്കെ നിർമ്മിച്ചതിന്റെ കഥയൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്, കേട്ടിട്ടുള്ളതാണ്. അപ്പൊ അത് അത്രയ്ക്ക് പ്രധാനപ്പെട്ട ധാമമാണ്. അവിടെ നമ്മൾ വസിക്കുകയും അവിടെ വെച്ച് നാമം ജപിക്കുകയൊക്കെ ചെയ്ത 100 ഇരട്ടി ഫലം കിട്ടും എന്നാണ് പറയുന്നത്. അതേപോലെ അവിടെ വെച്ച് എന്തെങ്കിലും നമ്മൾ തെറ്റ് ചെയ്താൽ അതേപോലെ 100 ഇരട്ടി പാപവും കിട്ടും എന്നാണ്. അപ്പൊ പാപം കളയാനും പുണ്യം കിട്ടാനും നമ്മൾ അവിടെ വെച്ച് നാമം ജപിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുകയൊക്കെ വേണം. അപ്പൊ അവിടെ വസിക്കുകയും അവിടെ അഷ്ടലീലകളുണ്ട്, അല്ലെ? ഒരു ദിവസം 8 ലീലകൾ, രാധാകൃഷ്ണ ലീലകൾ ഉണ്ടായിരുന്നു, അല്ലെ? ആ 8 ലീലകളും നമുക്ക് വെളുപ്പിന് സൂര്യോദയത്തിന് മുമ്പ്, സൂര്യൻ ഉദിക്കുമ്പോ, പിന്നെ ഉച്ചയ്ക്ക് മുമ്പ്, പിന്നെ ഉച്ച കഴിഞ്ഞിട്ട്, വൈകിട്ട്, പിന്നെ രാത്രി 12 മണിക്ക്, അങ്ങനെ
8 തവണ ലീലകളുണ്ട്, രാധാകൃഷ്ണ ലീലകളുണ്ട്. ആ സമയമൊക്കെ അവിടെ പൂജകളും അത് ഇതൊക്കെ കാണുമല്ലോ. അപ്പൊ അതൊക്കെ അതിലൊക്കെ പങ്കെടുക്കാനും നാമം ജപിക്കാനും കീർത്തനങ്ങൾ ചൊല്ലാനും ഒക്കെ അവിടെ ധാമത്തിൽ വസിക്കുന്നത് കൊണ്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ടാണ് ഈ ധാമങ്ങളുടെ പ്രാധാന്യം. അപ്പൊ നമ്മൾ ധാമത്തിൽ വസിക്കണം എന്നാണ് പറയുന്നത്. കാരണം എന്താ, അവിടെ ഭഗവാന്റെ സാന്നിധ്യമുള്ള സ്ഥലങ്ങളാണ് ഈ ധാമങ്ങൾ, അല്ലെ? അപ്പൊ അവിടെ ഈ കാര്യങ്ങൾ എത്രയാണ്, 6 കാര്യങ്ങൾ. തുളസി ദേവി ആരാധിക്കുക ഉൾപ്പെടെ 6 കാര്യങ്ങൾ നമ്മൾ ആരുമായിട്ട് കൂടി ചെയ്യാൻ നമുക്ക് ഇതെല്ലാം ഭക്തസംഘവുമായിട്ട് ചേർന്ന് മറ്റു ഭക്തരുമായിട്ട് ചേർന്ന് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അങ്ങനെ നമുക്ക് ഭക്തിയിൽ കൂടുതൽ ഉയരാനായിട്ട് സാധിക്കും എന്നാണ്. അപ്പൊ നമ്മൾ ഭക്തരുമായിട്ടുള്ള ഇടപാട്, ഭക്തരുമായിട്ട് പ്രസാദം കഴിക്കുന്നത്, അങ്ങനെ പല പല ക്ലാസ്സുകളായിട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. അതൊക്കെ ഓർത്ത് നമ്മളുടെ ജീവിതത്തിൽ അതൊക്കെ പ്രാവർത്തികമാക്കണം. നമ്മൾ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ടായിരുന്നതാണ് അറിയാതെ, അല്ലെ, അജ്ഞത കൊണ്ട്. ഇപ്പൊ നമ്മൾ അത് മനസ്സിലാക്കിയിട്ട് ഉള്ളത് കൊണ്ട് അതിനനുസരിച്ച് നമ്മൾ അതിലൊക്കെ മാറ്റം വരുത്തി നമ്മൾ മെച്ചപ്പെട്ട് ഭക്തിയുടെ സേവനം ചെയ്യുക, മെച്ചപ്പെട്ട തരത്തിൽ ഭക്തിയുടെ സേവനം ചെയ്യുക. തെറ്റുകൾ ഒന്നും വരുത്താതെ തന്നെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഇത് ഇപ്പൊ 25ാമത്തെ ക്ലാസ് ആയി. അപ്പൊ ഈ ഇന്നത്തെ ഉൾപ്പെടെ നമുക്ക് യൂട്യൂബിൽ കിട്ടുന്നതാണ്. അപ്പൊ ആദ്യം മുതൽ കേൾക്കേണ്ടവര് കേട്ടുകൊള്ളുക. അപ്പൊ അറ്റൻഡ് ചെയ്തിട്ടില്ലാത്ത ഒരു ക്ലാസ് അല്ലാത്തവർക്കും കേൾക്കാം. കേട്ടാൽ നമുക്ക് ഒന്നും കൂടെ അതിനെക്കുറിച്ച് മനസ്സിലാക്കാനും ആവശ്യമുള്ളത് നമുക്ക് നോട്ട് ചെയ്ത് വെച്ചിട്ട് അതിനനുസരിച്ച് ഇപ്പൊ എഴുതി വെക്കുമ്പോൾ നമ്മൾ മറക്കാതിരിക്കും. അപ്പൊ അതനുസരിച്ച് നമുക്ക് ഭക്തി ചെയ്യാനായിട്ട് സാധിക്കും. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ജപം എന്ന് പറയുന്നത്, അല്ലെ? മഹാമന്ത്രം ജപിക്കുന്നതാണ് നമ്മൾ കൃഷ്ണാവബോധത്തിൽ വന്ന അല്ലെങ്കിൽ ഒരു ഭക്തന്റെ, കൃഷ്ണഭക്തന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മം എന്ന് പറയുന്നത്, കർത്തവ്യം എന്ന് പറയുന്നത് ജപമാണ്. അപ്പൊ ഭക്തി യോഗയിലെത്തിയ ഒരാള് ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടത് ജപം. അപ്പൊ ചൈതന്യ മഹാപ്രഭു തന്നെ പറഞ്ഞിട്ടുണ്ട്, കലികാലത്ത് നാമജപം മാത്രമാണ് നമുക്ക് ഒരേ ഒരു പോംവഴി, അല്ലേ? അപ്പൊ പിന്നെ അതേത് ശ്ലോകമാണ് ആർക്കറിയാം? ഹരേർനാമ ഹരിർനാമ ഹരിർനാമ ഇവ കേവലം കലോ നാസ്തി കലോ നാസ്തി നാസ്തൈവ നാസ്തേവ ഗതിരന്യത, അല്ലെ? ഗതിരന്യത, ഗതിരന്യത. അപ്പൊ അതാ. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട ചൈതന്യ മഹാപ്രഭു ഈ കലിയുഗത്തില് മറ്റ് യജ്ഞങ്ങൾ, പൂജാതി കർമ്മങ്ങളൊന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതിനാവശ്യമുള്ള ശുദ്ധമായിട്ടുള്ള സാധനങ്ങൾ കിട്ടത്തില്ല, അതറിയാവുന്ന ആളുകളെ കിട്ടത്തില്ല, അത് നടത്താൻ പറ്റിയ ആളുകളെ കിട്ടത്തില്ല. അപ്പൊ സമയമില്ല, പണച്ചെലവ്, അങ്ങനെ നമുക്ക് കലിയുഗത്തിൽ ഇതൊന്നും നടത്താൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ എന്താണ് നമുക്ക് ഉപദേശിച്ചിരിക്കുന്ന യജ്ഞം? നാമം, അല്ലെ? നാമസങ്കീർത്തനം അല്ലെങ്കിൽ നാമജപം. കൂട്ടായിട്ട് ചെയ്യുമ്പോൾ അത് നാമസങ്കീർത്തനമായിട്ട് മാറും. ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ നാമജപം, ഹരേ, ഇതാണ് മഹാമന്ത്ര ജപമായിട്ട് മാറുന്നു. അപ്പൊ അതെന്തുകൊണ്ടാണ് അതിന് പ്രാധാന്യം? എന്താണ് ജപം? എന്താണ്? പിന്നെ ഏതാണ്? എന്തുകൊണ്ട്, എപ്പോൾ, എങ്ങനെ ചെയ്യണം എന്നൊക്കെ നമ്മൾ കുറെ അധികം പഠിച്ചിട്ടുള്ളതാണ്, അല്ലേ? എപ്പോൾ ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നുള്ളതൊക്കെ നമ്മൾ പഠിച്ചതാണ്. അത് എന്തുകൊണ്ട് ചെയ്യണം എന്നുള്ളതാണ് ഇവിടെ കൂടുതൽ പറയുന്നത്. ഹരേ കൃഷ്ണ. ഏറ്റവും പ്രധാനപ്പെട്ട ഏക പ്രവൃത്തി എന്നാണ് ഇതിനെ കുറിച്ച് പറയുന്നത്. നാമജപം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഏക പ്രവൃത്തി. നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരേ ഒരു പ്രവൃത്തിയാണ് നാമജപം. അപ്പൊ നാമജപം ഹരിദാസ് താക്കൂർ എന്ത് ചെയ്തു? എത്ര പ്രാവശ്യമാണ് നാമാചാര്യൻ എന്നുള്ള പേരും കിട്ടിയിട്ടുണ്ട്, അല്ലെ? അദ്ദേഹം ഒരു മുസ്ലിം ആയിരുന്നു, എന്നിട്ടാണ് അദ്ദേഹം ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യനായത്. അങ്ങനെ ഹരിനാമം ചൊല്ലാനായിട്ട് തുടങ്ങിയത്. ഒരു ദിവസം 3 ലക്ഷത്തിൽ കൂടുതൽ, 3,33,000 അങ്ങനെ എന്തോ ഒരു കണക്ക് ഇവിടെ കണ്ടു. എന്തായാലും 3 ലക്ഷത്തിൽ കൂടുതൽ തവണ അദ്ദേഹം ആ മാലയില് ജപിക്കും ആയിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അത്രയ്ക്ക് ശുദ്ധനായ ഒരു ശുദ്ധ ഭക്തനായിട്ട് അദ്ദേഹം മാറുകയുണ്ടായി. അപ്പൊ അതുകൊണ്ടാ പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരേ ഒരു പ്രവൃത്തിയാണ് നാമജപം.
ഭക്തന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏക പ്രവൃത്തിയാണ് ഭഗവാന്റെ പുണ്യനാമം ജപിക്കുക. അതെന്തിനിടയാക്കുമെന്നാണ്? ഹൃദയ ശുദ്ധീകരണത്തിന് ഇടയാക്കും എന്ന് എല്ലാ മഹാത്മാക്കളും നൽകുന്ന ഒരു അത്യാവശ്യ പ്രക്രിയയാണ് ജപം. അപ്പൊ എല്ലാ മഹാത്മാക്കളും നമ്മുടെ മുന്നേ വന്നിട്ടുള്ള എല്ലാ മഹാത്മാക്കളും പറയുന്നത് എന്താണ്? നാമജപമാണ് ഏറ്റവും പ്രധാനം. നാമം ജപിച്ച് നമുക്ക് എന്ത് ചെയ്യാം? പല പല ജന്മങ്ങളായിട്ട് നമ്മുടെ ഹൃദയത്തിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള മാലിന്യങ്ങൾ, പാപങ്ങളെല്ലാം തുടച്ചു നീക്കാനായിട്ട് നമുക്ക് ഈ നാമജപം കൊണ്ട് സാധിക്കും. അങ്ങനെ നമ്മുടെ മനസ്സ്, ഹൃദയം എന്ത് ചെയ്യുന്നു? ശുദ്ധമാകുന്നു. ഹൃദയം ശുദ്ധമാക്കി നമുക്ക് ഭഗവാനോട് അടുക്കാനായിട്ട് സാധിക്കും. പരീക്ഷാ സമയത്ത് ഭക്തൻ ആത്മീയ ഗുരുവിന്റെ മുമ്പാകെ എടുക്കുന്ന ആദ്യ പ്രതിജ്ഞയാണ്. പരീക്ഷ എടുക്കുമ്പോൾ നമ്മൾ പറയുന്ന എന്താണ്? 16 മാല ദിവസവും ജപിക്കുന്നുണ്ട് അല്ലെ? അപ്പൊ ഗുരുവിന് വേണ്ടിയിട്ട് 16 മാല ജപിക്കാം. കാരണം ഗുരു എന്ത് ചെയ്തു? നമ്മുടെ പിന്നെ അതുവരെയുള്ള പാപങ്ങളെല്ലാം ഗുരു ഏറ്റെടുത്തു എന്നാണ് പറയുന്നത്. അപ്പൊ ഗുരുവിന് വേണ്ടിയിട്ട് ആ ഗുരുവിന് നമ്മള് പാപവിമുക്തമാക്കിയ ഗുരുവിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? 16 മാല ജപിക്കുന്നു. ബാക്കിയുള്ള മാല ജപമൊക്കെ നമുക്ക് വേണ്ടിയിട്ടാണ്. കൂടുതൽ ജപിക്കുന്നത് നമുക്ക് വേണ്ടിയിട്ട്. 16 മാല ഗുരു നമ്മുടെ പാപങ്ങളെല്ലാം എടുത്തത് കൊണ്ട്, സ്വീകരിച്ചത് കൊണ്ട് ഗുരുവിന് വേണ്ടിയിട്ട് ചെയ്യുന്നു. അപ്പൊ ഭഗവാന്റെ കാരുണ്യം ഗുരുവിനുണ്ടാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഗുരുവിന് വേണ്ടി 16 മാല ജപിക്കുമെന്ന് ദീക്ഷാ സമയത്ത് ഉറപ്പ് കൊടുക്കുന്നത്. അതുകൊണ്ട് എല്ലാ ഗൗരവമുള്ള ഭക്തരും നിർബന്ധമായിട്ടും പാലിക്കേണ്ട ഒരു കാര്യമാണ് ദിവസേന കുറഞ്ഞത് 16 മാല ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക എന്നത്. ഗുരുവിനോടുത്ത വാക്കും പാലിക്കണം. അപ്പൊ നമ്മൾ ജപിച്ചില്ലെങ്കിൽ അതിന്റെ ദോഷം കിട്ടുന്നത് ഗുരുവിനാണ്. കാരണം അദ്ദേഹം നമ്മുടെ പാപമെല്ലാം സ്വീകരിച്ചിരിക്കുകയാണ് അല്ലെ? അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരിക്കലും മാല ജപം മാറ്റരുത് എന്നാണ്, കുറയ്ക്കരുത്, മുടങ്ങരുത് എന്നാണ്. ഒരു ദിവസം നമ്മൾ ഏതെങ്കിലും നാമം ജപം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? അടുത്ത ദിവസം അതും കൂടെ ചേർത്തിട്ട് നമ്മൾ ചൊല്ലണം എന്നുള്ളതാണ് അല്ലെ? ഇപ്പൊ ഇന്ന് 16 ജപിക്കാൻ പറ്റിയിട്ടില്ല എങ്കിലും നാളെ ഇന്ന് ബാക്കി വന്നത് പ്ലസ് നാളത്തെ 16 നമ്മൾ ജപിക്കണം എന്നാണ്. അപ്പൊ അത്രയും നാമം നമ്മൾ ജപിച്ചാല് നമ്മുടെ ഹൃദയം ശുദ്ധീകരിക്കും. പിന്നെ ദീക്ഷ എടുത്തിട്ടുള്ളവരാണ് എങ്കിൽ ഗുരുവിന് പാപം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ ഒരു കടമയായിട്ടും അത് വരുന്നു എന്നാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ നമുക്ക് ഇന്നിവിടെ ക്ലാസ് നിർത്താന്ന് വെച്ചാല് അടുത്തൊരു ക്ലാസ് വേറെ ഈ ലിങ്കിൽ തന്നെ ഉണ്ട്. അപ്പൊ മാതാജിക്ക് ഇപ്പൊ കേറിയാല് മാതാജി നേരത്തെ നിർത്തണം. ഹരേ കൃഷ്ണ. അപ്പൊ മാതാജി നിർത്തിയില്ലെങ്കിൽ അതിന്റെ അടുത്ത ക്ലാസ് 9 മണിക്കുള്ള ക്ലാസ്സും വൈകും. അപ്പോ അങ്ങനെ ഒരേ ലിങ്കിൽ തന്നെ ഇങ്ങനെ തുടരെ ക്ലാസ് ഉള്ളതാണ്. അപ്പൊ നമുക്ക് ഇന്നിവിടെ നിർത്താം. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ. ശൈല പ്രഭുപാദ കി ജയ. ഗുരു മഹാരാജ് കി ജയ. ഗൗരനിതായ പ്രേമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ രാമ